നമസ്കാരം. മഹാകവി ശ്രീ ഉള്ളൂർ രചിച്ച വിദ്യ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. വിത്തമെന്തിനു മർത്യർക്കു വിദ്യ കൈവശമാവുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനൈ വേറിട്ടു കരുതേണമോ. വിദ്യ വിട്ടു നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തോനടരാടുന്നതെങ്ങനെ, ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ. അജ്ഞനായി ജീവിതം പോക്കാനാർക്കു ധാർഷ്ട്യമുദിച്ചിടും, വാലും കൊമ്പുമഴാതുള്ള മഹിഷം തന്നെയപ്പുമാൻ. അജ്ഞനായി ജീവിതം പോക്കാനാർക്കു ധാർഷ്ട്യമുദിച്ചിടും, വാലും കൊമ്പുമഴാതുള്ള മഹിഷം തന്നെയപ്പുമാൻ. പുറം കണ്ണു തുറപ്പിപ്പൂ പുലർവേളയിലംശുമാൻ, അകക്കണ്ണു തുറപ്പിക്കാനാശാൻ ബാല്യത്തിലെത്തണം. അന്നമേകുന്നവൻ മോദമപ്പോൾ മാത്രമണച്ചിടും, ആജീവനാനന്ദമാനന്ദമരുളും വിദ്യ നൽകുവോൻ. കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കുന്തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. അമ്മയ്ക്കൊപ്പം വളർത്തിടും അച്ഛനൊപ്പം ഹിതം തരും, വേളിക്കൊപ്പം സുഖിപ്പിക്കും വിദ്യ സർവാദ സാധകം. അമ്മയ്ക്കൊപ്പം വളർത്തിടും അച്ഛനൊപ്പം ഹിതം തരും, വേളിക്കൊപ്പം സുഖിപ്പിക്കും വിദ്യ സർവാദ സാധകം. തൻ വീട്ടിലജ്ഞനും പൂജൻ, തൻ നാട്ടിലരജാളുവോൻ, വിദ്യാസമ്പന്നനാരാധ്യൻ വിശ്വത്തിങ്കലശേഷവും. പഠിക്കണം നാം ഓരോന്നു ബാല്യം തൊട്ടു നിരന്തരം, പഠനം മതിയാക്കിടാം പ്രാണന്മേനി വിടുന്ന നാൾ. ബാല്യൻ തൻ വിദ്യയാലൊറ്റ ഭവനത്തിലിരിക്കുവോം, ബാല്യതൻ വിദ്യയാൽ വായിക്കും പ്രകാശം പല വീട്ടിലും. ബാല്യതൻ വിദ്യയാൽ വായിക്കും പ്രകാശം പല വീട്ടിലും. വിദ്യ തന്നെ പരം നേത്രം, ബുദ്ധി തന്നെ പരം ധനം, ദയം തന്നെ പരം പുണ്യം, ശമം തന്നെ പരം സുഖം. വിദ്യ തന്നെ പരം നേത്രം, ബുദ്ധി തന്നെ പരം ധനം, ദയ തന്നെ പരം പുണ്യം, ശമം തന്നെ പരം സുഖം. ശുഭം. അസ്സലാമു അലൈക്കും.